കേരളത്തിൽ തെക്കു മുതൽ വടക്കു വരെയുള്ള വിവിധ ജില്ലകളിൽ ശക്തമായ മഴയിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലപ്പുറത്ത് ഒഴുക്കിൽപ്പെട്ട് 2 പേരെ കാണാതാവുകയും ഇവർക്കു വേണ്ടി തിരച്ചിൽ തുടരുന്നു എന്ന സങ്കടകരമായ വിവരമല്ലാതെ സംസ്ഥാനത്ത് മറ്റു തരത്തിലുള്ള ആളപായങ്ങൾ ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നത് ആശ്വാസകരമായ വിവരമാണ്. എന്നാൽ നിരവധി താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാവുകയും കടൽക്ഷോഭം രൂക്ഷമാവുകയും മരങ്ങൾ കടപുഴകി വീണ് ഗതാഗതം, വൈദ്യുതി മുതലായവ തടസ്സപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നിലമ്പൂരിലാണ് ഒരു കുടുംബത്തിലെ 5 പേർ ഒഴുക്കിൽപ്പെടുന്ന ദൗർഭാഗ്യകരമായ സംഭവം ഇന്ന് പുലർച്ചെ 3 മണിയോടെ ഉണ്ടായത്. നിലമ്പൂർ അമരമ്പലത്ത് ക്ഷേത്രത്തിന് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന കുടുംബമാണ് കുതിരപ്പുഴയിലെ ഒഴുക്കിൽ അകപ്പെട്ടത്. ഇവരിൽ 2 കുട്ടികൾ ആദ്യം രക്ഷപ്പെടുകയും ഇവർ നാട്ടുകാരെ വിവരം അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ തിരച്ചിലിൽ ഒരു സ്ത്രീയെ 3 കിലോമീറ്റർ അകലെ നിന്നും നാട്ടുകാർ കണ്ടെത്തി രക്ഷപ്പെടുത്തുകയും ചെയ്തിരുന്നു. എന്നാൽ ബാക്കി 2 പേരെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. 60 വയസ്സുള്ള സുശീല, 12 വയസ്സുള്ള അനുശ്രീ എന്നിവരെയാണ് ഇനി കണ്ടെത്താൻ ബാക്കിയുള്ളത്. ഇവർക്കായുള്ള തിരച്ചിൽ ഊർജിതമായി തുടരുകയാണ്. മഴ ശക്തമായി തുടർന്നിരുന്ന പത്തനംതിട്ടയിൽ നിരണം പനച്ചിമൂട്ടിൽ 135 വർഷത്തോളം പഴക്കമുള്ള CSI പള്ളി തകർന്നു വീണിരിക്കുകയാണ്. രാവിലെ 6:30യോടെയായിരുന്നു സംഭവം. ഭയാനകരമായ ശബ്ദത്തോടെയാണ് പള്ളി തകർന്നു വീണത് എന്നാണ് സമീപവാസികൾ പറയുന്നത്. അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാനുള്ള ശ്രമത്തിലാണ്. ഇവിടെ ആളപായങ്ങൾ ഒന്നുമില്ല എന്നത് ആശ്വാസകരമാണ്. വയനാട്ടിലും അടൂരിലും പല വീടുകളും തകർന്നു വീണു. കണ്ണൂർ സെൻട്രൽ ജയിലിന്റെ കൂറ്റൻ മതിൽ നിലംപൊത്തി എന്ന പ്രധാനപ്പെട്ട വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. 5ാം ബ്ലോക്കിലെ ന്യൂ ബ്ലോക്ക് ബിൽഡിംഗിന് എതിർവശത്തുള്ള കൂറ്റൻ മതിലാണ് 30 മീറ്ററോളം നിലംപൊത്തിയത്. ഈ മതിലിന് സമീപത്താണ് തടവുകാരെ പാർപ്പിച്ചിട്ടുള്ളത്. അതിനാൽ സുരക്ഷ ഉറപ്പുവരുത്താനുള്ള ബദൽ മാർഗം ഒരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് അധികൃതർ ഉള്ളത്. ശക്തമായ മഴയെ തുടർന്ന് പത്തനംതിട്ട തിരുമൂലപുരത്ത് 100ഓളം വീടുകളിൽ വെള്ളം കയറി. തിരുമൂലപുരം, ആറ്റുമാലി, പുള്ളിക്കത്തറ, മംഗലശ്ശേരി എന്നീ കോളനികളിലെ വീടുകളിലാണ് ഇന്ന് രാവിലെയോടെ വെള്ളം കയറിയത്. മണിമലയാറ്റിൽ നിന്നും നേരിട്ട് വെള്ളം കയറുന്ന പ്രദേശങ്ങളാണിത്. ഈ ഭാഗങ്ങളുടെ 40ഓളം കുടുംബങ്ങളിൽ നിന്ന് 130 പേരെയോളം SNV സ്കൂളിൽ പ്രവർത്തിക്കുന്ന ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ 3 വാഹനങ്ങൾ മണ്ണിനടിയിൽപ്പെട്ടു. അടുത്തിടെ നിർമ്മിച്ച ഭിത്തിയാണ് മണ്ണിനൊപ്പം നിലംപതിച്ചത്. കാലവർഷം ശക്തി പ്രാപിച്ചതോടെ ആലപ്പുഴ ജില്ലയിൽ കനത്ത നാശനഷ്ടമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആഞ്ഞു വീശിയ കാറ്റിൽ മരം വീണ് 73 വീടുകളാണ് ഭാഗികമായി തകർന്നിരിക്കുന്നത്. അതോടൊപ്പം വൃഷ്ടിപ്രദേശങ്ങളിൽ മഴ കനത്തതിനാൽ സംസ്ഥാനത്ത് വിവിധ അണക്കെട്ടുകളും തുറന്നു. പത്തനംതിട്ടയിൽ മണിയാർ ഡാം തുറന്ന സാഹചര്യത്തിൽ പമ്പ, കക്കാട്ടാർ തീരങ്ങളിൽ വസിക്കുന്നവർക്കായി ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചു. ഇടുക്കിയിലെ കല്ലാർകുട്ടി, പാംബ്ല ഡാമുകളും തുറന്നിട്ടുണ്ട്. പാംബ്ല ഡാമിന്റെ 2 ഷട്ടറുകളാണ് തുറന്നത്. ആദ്യ ഷട്ടർ 75 സെന്റിമീറ്ററും രണ്ടാമത്തെ ഷട്ടർ 30 സെന്റിമീറ്ററുമാണ് തുറന്നത്. കല്ലാർകുട്ടി ഡാമിന്റെ 2 ഷട്ടറുകളാണ് തുറന്നത്. ഒരു ഷട്ടർ 15 സെന്റിമീറ്ററും രണ്ടാമത്തെ ഷട്ടർ 90 സെന്റിമീറ്ററുമാണ് തുറന്നിരിക്കുന്നത്. പെരിയാർ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. എങ്കിലും വൃഷ്ടിപ്രദേശങ്ങളിൽ ലഭിക്കുന്ന മഴ കുറഞ്ഞതോടെ ഡാമുകൾ തുറന്ന് കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുക്കേണ്ട സാഹചര്യം നിലവിൽ ഇല്ല എന്നാണ് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം കാസർഗോഡ്, തൃക്കണ്ണാട് തീരദേശത്ത് കടൽക്ഷോഭം രൂക്ഷമായ സാഹചര്യത്തിൽ 5 കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അതേസമയം സംസ്ഥാനത്ത് അതിതീവ്ര മഴ ലഭിക്കുമെന്ന കാലാവസ്ഥാ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ് കൂടി ലഭിക്കുമ്പോൾ മുന്നറിയിപ്പുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. നിലവിൽ ഇടുക്കിയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചപ്പോൾ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ 11 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തിരുവനന്തപുരത്തും കൊല്ലത്തും യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതിൽ വരും മണിക്കൂറുകളിൽ മാറ്റം സംഭവിച്ചേക്കാം. കോട്ടയത്ത് മലയോര മേഖലയിൽ കനത്ത മഴ പെയ്തതിനെ തുടർന്ന് മണിമലയാറ്റിലെയും മീനച്ചിലാറ്റിലെയും ജലനിരപ്പ് ഉയർന്നു. പല സ്ഥലങ്ങളിലും മണിമലയാർ കരകവിഞ്ഞ് ഒഴുകുകയാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടുമുണ്ട്. മുണ്ടക്കയത്ത് മലവെള്ളപ്പാച്ചിലുണ്ടായി. കഴിഞ്ഞ മഴക്കാലത്ത് മേഘസ്ഫോടനത്തിന് സമാനമായ വൻ മഴയുണ്ടായ മലയോര മേഖലയായ കൂട്ടിക്കലിലെ അടക്കം കനത്ത ജാഗ്രത തുടരുകയാണ്. ഇടുക്കിയിൽ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത മേഖലകളിൽ ജാഗ്രത തുടരുകയാണ്. കോഴിക്കോട് കനത്ത മഴയും കടലാക്രമണവും തുടരുകയാണ്. വാക്കടവ്, കപ്പലങ്ങാടി, കടുക്ക ബസാർ മേഖലകളിൽ കടലാക്രമണവും രൂക്ഷമാണ്. 100-ലധികം വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിൽ ലഭിക്കുന്ന മുന്നറിയിപ്പുകൾ പാലിച്ച് ആശങ്കപ്പെടാതെ ജാഗ്രതയോടെ സുരക്ഷിതരായി തുടരുക. ന്യൂസ് ഡെസ്ക്, പബ്ലിക് കേരള പ്രോ.